ഹേയ് ഗൈസ് വെൽക്കം ബാക്ക് ഞാൻ ദിവ്യ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എയർലൈനിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ക്യാബിൻ ക്രൂ ട്രെയിനിങ്ങിനെ പറ്റിയിട്ടാണ് ഇത് ക്യാബിൻ ക്രൂ കോഴ്സിനെ പറ്റിയല്ല ഞാൻ പറയുന്നത് അതായത് നിങ്ങൾ എയർലൈനിൽ ജോയിൻ ചെയ്തതിന് മുമ്പ് ചില കോഴ്സൊക്കെ ചെയ്യാൻ വേണ്ടി പോകില്ലേ ക്യാബിൻ ക്രൂ കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ട്രെയിനിങ്ങാണ് നിങ്ങളുടെ എയർലൈൻ തരുന്നു എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങും എത്ര രൂപയാണ് കോഴ്സിന് അല്ലെങ്കിൽ എത്ര ഇതാൾ പഠിക്കണം എന്നൊക്കെ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അത് പറഞ്ഞത് പിന്നീട് ഈ വീഡിയോ കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എത്ര ഉണ്ടാവും എന്ന് എനിക്കറിയില്ല കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്താണ് പറയുന്നത് അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ ഭാഗത്തിനൊന്നും ഉണ്ടാവില്ല ദയവിധം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളിരുന്ന് കാണണം എങ്കിലാണ് ഞാൻ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം ചില വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ കമൻറ്റ്സ് വരുന്ന കാണുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ആവശ്യമില്ലാത്ത ഒരു കാര്യവും വെറുതെ ഇങ്ങനെ ഇരുന്ന് പറയാറില്ല എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് ഈ വീഡിയോയും അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഈ വീഡിയോ ഞാൻ കഴിഞ്ഞിട്ട് ഐ മീൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്ത് പറയാനും മറക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോ കാണാം നിങ്ങൾക്കറിയാം ഒരു ക്യാബിൻ ക്രൂ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വരും നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും ഇൻ്റർവ്യൂവിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവർ മെഡിക്കൽസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് അയച്ചു തരും നിങ്ങൾ മെഡിക്കൽസ് ചെയ്യണം ഇതിനെല്ലാം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ക്യാബിൻ ക്രൂ മെഡിക്കൽസിൻ്റെ വീഡിയോ രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടുനോക്കണം അപ്പോൾ മെഡിക്കൽസ് കഴിഞ്ഞിട്ടായിരിക്കും അവർ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺട്രാക്ട് ലെറ്റർ നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഇപ്പോൾ പുറത്തുള്ള എയർലൈൻസിലാണ് അതായത് ഇപ്പോൾ നിങ്ങൾ ഇൻ്റർനാഷണൽ എയർലൈൻസിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കൂടെ അവർ വിസ നിങ്ങളുടെ ടിക്കറ്റ് എല്ലാം അയച്ചു തരും ഇന്ത്യക്കകത്തുള്ള എയർലൈൻസ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അതുപോലെ തന്നെ ടിക്കറ്റ് എല്ലാം നിങ്ങൾക്ക് അവർ അയച്ചു തരും അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിക്കറ്റ് എല്ലാം കിട്ടിക്കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഇന്ത്യക്കകത്തുള്ള എയർലൈൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ടെസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവൂ ഇൻ്റർനാഷണൽ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും നിങ്ങൾ അതേത് ബേസിലാണോ നിങ്ങൾ പോകുന്നത് അവിടെ നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ത്യക്കകത്തുള്ള എയർലൈൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൽഹി ബോംബെ ഹൈദരാബാദ് ചെന്നൈ ഇതുപോലത്തെ മെട്രോസ് ആയിരിക്കും ചിലപ്പോൾ ബേസ് ആയിട്ട് കിട്ടുന്നത് അത് ഈ ബേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണോ അതിനെയാണ് ബേസ് എന്ന് പറയുന്നത് ഈ ബേസ് എപ്പോഴും തീരുമാനിക്കുന്നത് നിങ്ങളുടെ എയർലൈൻ ആയിരിക്കും ചില എയർലൈൻസ് നിങ്ങൾക്ക് ആ ഒരു അവർ ചോദിക്കാറുണ്ട് നിങ്ങൾ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ബേസ് വേണോ എന്നുള്ള കാര്യം അത് അവർക്ക് എല്ലാ ബേസിലേക്കും വേക്കൻസി ഉള്ള സമയത്താണ് അവരങ്ങനെ ചോദിക്കുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ചെന്നൈയിലേക്ക് മാത്രമാണ് അവർക്ക് വേക്കൻസി ഉള്ളതെങ്കിൽ അവർ നിങ്ങൾക്ക് ബേസ് പ്രിഫറൻസ് ഒന്നും അവർ ചോദിക്കില്ല അവർ എങ്ങോട്ടാണ് ആവശ്യമുള്ളത് അങ്ങോട്ട് ക്രൂവിനെ അങ്ങ് അപ്പോയിൻറ്റ് ചെയ്യുകയേ ചെയ്യുള്ളൂ ഇനി ഇൻ്റർനാഷണൽ എയർലൈൻസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഖത്താർ സിംഗപ്പൂർ എയർലൈൻസ് അതുപോലെ എമിറേറ്റ്സിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ബേസേ ഉള്ളൂ അതായത് ഇപ്പോൾ എമിറേറ്റ്സ് ആണെങ്കിൽ ദുബായ് ഖത്തർ എയർവേസ് ആണെങ്കിൽ ദോഹ അതുപോലെ സിംഗപ്പൂർ എയർലൈൻസ് ആണെങ്കിൽ സിംഗപ്പൂർ അങ്ങനെ ഒരു ബേസാണ് ഇൻ്റർനാഷണൽ എയർലൈൻസിനെല്ലാം തന്നെ ഉള്ളത് പിന്നെ ബ്രിട്ടീഷ് എയർവേസ് വെർജിൻ അറ്റ്ലാന്റിക്കിനൊക്കെ ഒരുപാട് ബേസസ് ഉണ്ട് പക്ഷേ ഈ മിഡിൽ ഈസ്റ്റിൻ എയർലൈൻസിനെല്ലാം തന്നെ ഒരു ബേസാണുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബേസിലെത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മെഡിക്കൽ ടെസ്റ്റ് വേറെ ഉണ്ടാവും ഒരു സെപ്പറേറ്റ് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ആ ഒരു നെക്സ്റ്റ് വീക്കിൽ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു മെഡിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യും അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓക്കെ ഇനി ഈ ഒരു ട്രെയിനിങ് തുടങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് വീക്കിലായിരിക്കും നിങ്ങളുടെ ട്രെയിനിങ് തുടങ്ങുക നിങ്ങളുടെ ട്രെയിനിങ്ങിൽ മൂന്നോ നാലോ ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടാവും ആദ്യമേ എപ്പോഴും എയർലൈൻ കൊടുക്കുന്നത് ഗ്രൂമിങ് ട്രെയിനിങ് ആയിരിക്കും ഗ്രൂമിങ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ എയർലൈൻ്റെ ഏത് എയർലൈനിലാണോ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്നത് ആ എയർലൈൻ്റെ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ട് ഉള്ള ഗ്രൂമിങ് ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ എയർ ഇന്ത്യയിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ എയർ ഇന്ത്യയുടെ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ബോയ്സിനും ഗേൾസിനും ഒരുമിച്ചും ട്രെയിനിങ് ഉണ്ടാവും സെപ്പറേറ്റും ട്രെയിനിങ് ഉണ്ടാവും ഏകദേശം ഒരു 3-4 days ഒക്കെ ആയിരിക്കും ഈ ട്രെയിനിങ്ങിൻ്റെ ഡ്യൂറേഷൻ നിങ്ങളുടെ മൊത്തം ട്രെയിനിങ്ങിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ എറൗണ്ട് 4-8 weeks അല്ലെങ്കിൽ 4-10 weeks ഇങ്ങനെയായിരിക്കും അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾ ഏത് എയർലൈനിലാണ് ജോയിൻ ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും എയർലൈനിന് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഓരോ എയർലൈനിനും ഡിഫറൻറ്റായിട്ടുള്ള ട്രെയിനിങ് ഡ്യൂറേഷൻ ആയിരിക്കും അപ്പോൾ നിങ്ങളുടെ ഗ്രൂമിങ് ട്രെയിനിങ്ങിൽ ആദ്യം അവർ പറയുന്നത് നിങ്ങളുടെ മേക്കപ്പിനെ പറ്റിയിട്ടായിരിക്കും അപ്പോൾ പ്രത്യേകിച്ച് ഗേൾസിനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മേക്കപ്പ് പ്രൊഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്യണം മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട പ്രൊഡക്ട്സ് ഉണ്ടാവും അതുപോലെ അവർ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് ഒക്കെ റെക്കമെൻഡ് ചെയ്ത് തരും നിങ്ങളുടെ സ്കിൻ ടൈപ്പൊക്കെ നോക്കിയിട്ട് ഗ്രൂമിങ് എക്സിക്യൂട്ടീവ്സ് ഉണ്ടാവും അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മേക്കപ്പാണ് നിങ്ങൾക്ക് ചേരുന്നതെന്ന് പറയും അതുപോലെ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് അതായത് കമ്പനിയിൽ അലൗഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ ഷെയ്ഡ്സൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ
ഖത്തർ എയർവേസിലാണെന്നുണ്ടെങ്കിൽ അവരൊരു ഡീപ്പ് മറൂൺ ഒരു ഡാർക്ക് മറൂൺ ടൈപ്പുള്ള ലിപ്സ്റ്റിക്കാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ എമിറേറ്റ്സിലാണെങ്കിൽ അത് ബ്രൈറ്റ് റെഡ് കളറുള്ള ലിപ്സ്റ്റിക്കാണ്. എയർ ഇന്ത്യയിലാണെങ്കിൽ അവർക്ക് റെഡ് കളർ അവർ യൂസ് ചെയ്യുന്നുണ്ട്, ന്യൂഡ് കളർ യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കളർ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എയർലൈനിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര എന്തൊക്കെ ഷെയ്ഡ്സാണ് എയർലൈനിൽ ഉള്ളതെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഷെയ്ഡിൻ്റെ ലിസ്റ്റ് അവർ തരും. അപ്പോൾ അതനുസരിച്ചായിരിക്കും നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങേണ്ടത്. പിന്നീട് എനിക്ക് വന്നിട്ടുള്ള രണ്ട് മൂന്ന് കമൻസിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങണോ അതോ നമുക്ക് എയർലൈൻ തരുമോ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും നമ്മൾ തന്നെ വാങ്ങേണ്ടതാണ് ഈ പ്രൊഡക്റ്റ് എല്ലാം, എയർലൈൻ തരുമെന്നില്ല. പക്ഷേ എയർലൈൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഏത് പ്രൊഡക്റ്റാണ് വാങ്ങേണ്ടതെന്ന്, അതുപോലെ ഏത് ബ്രാൻഡാണ് നിങ്ങൾ വാങ്ങേണ്ടത് എന്നുള്ള കാര്യവും എയർലൈൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തു തരും. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളുടെ ഹെയർ സ്റ്റൈലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അലൗഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ്, അതുപോലെ തന്നെ മുടി നിങ്ങളുടെ എങ്ങനെ കെട്ടണം. നിങ്ങളുടെ മുടി ചില മുടി അവർ കണ്ടിട്ട് അവർ പറയും ഇന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണമെന്ന് പറയും. ഫുള്ളായിട്ട് കട്ട് ചെയ്യണമെന്നല്ല, കുറച്ചൊക്കെ അവർ നോക്കും നിങ്ങളുടെ ഫുൾ ഹെയറിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണ് എന്നൊക്കെ അവർ നോക്കും. പിന്നീട് ഹെയർ ആക്സസറീസ് എന്തൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം അതെല്ലാം അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇപ്പോൾ എയർലൈൻ്റെ എന്തെങ്കിലും ഹെയർ ആക്സസറീസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നീട് അവർ ചെയ്യുന്നത് ഹെയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർ നിങ്ങളുടെ യൂണിഫോമിലേക്കായിരിക്കും വരുന്നത്. നിങ്ങളുടെ യൂണിഫോം നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ യൂണിഫോം ധരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ചില എയർലൈൻസിലൊക്കെ ഒരു ബട്ടണൊക്കെ തുറന്നിടാം ജാക്കറ്റിൻ്റെ, ചില എയർലൈൻസിൽ അവർ പറയും ഫുള്ളി ബട്ടൺ ചെയ്തിരിക്കണം എന്ന് പറയും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ ലോണ്ടറി സർവീസ് അവർക്കുണ്ടെങ്കിൽ അവരതിൻ്റെ കാര്യം പറയും. അപ്പോൾ ലോണ്ടറി ഔട്ട്ലെറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇതാണ് ഗേൾസിന് സാധാരണ രീതിയിൽ അവർ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് നിങ്ങൾ സ്കിൻ കെയർ എങ്ങനെ ചെയ്യണമെന്ന് ഗേൾസിൻ്റെ അടുത്ത് അവർ പറയും. പെഡിക്യൂർ മാനിക്യൂർ ഈ കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. പിന്നീട് ഇപ്പോൾ ബോയ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഹെയർ കട്ട്, എങ്ങനെയായിരിക്കണം നിങ്ങളുടെ നിങ്ങളെ എല്ലാ ദിവസവും ഷേവ് ചെയ്യണം, അങ്ങനത്തെ നിങ്ങളുടെ സ്കിൻ കെയർ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് സ്കിന്നിൽ നിങ്ങൾ എന്തൊക്കെ ബോയ്സ് പ്രധാനമായിട്ടും എന്തൊക്കെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് ഗ്രൂമിങ്ങിൽ പറഞ്ഞുതരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗ്രൂമിംഗ് ട്രെയിനിങ് ഒരുപാട് ലോങ് ട്രെയിനിങ് ഒന്നുമല്ല, മാക്സിമം 3-4 ദിവസമാണ് ഉണ്ടാവുക. അതിൽ അവർ നിങ്ങളെ മേക്കപ്പ് ചെയ്യാനൊക്കെ പഠിപ്പിക്കും. എയർലൈൻ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ട് നിങ്ങളെ മേക്കപ്പ് ചെയ്യാനൊക്കെ അവർ പഠിപ്പിക്കും. പക്ഷേ 1-2 പ്രാവശ്യം കാണിച്ചു തരുന്നേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നീട് മേക്കപ്പൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. അതാണ് ഗ്രൂമിംഗ് ട്രെയിനിങ്. ഗ്രൂമിംഗ് ട്രെയിനിങ്ങിന് എക്സാമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് 3-4 ദിവസത്തെ ട്രെയിനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ വരുമ്പോഴാണ് നിങ്ങളുടെ സർവീസ് ട്രെയിനിങ് തുടങ്ങുന്നത്. സർവീസ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റിൽ ഫുഡ് എങ്ങനെ സെർവ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡാണ് നിങ്ങൾ കൊടുക്കുന്നത്, ഈ ഒരു ഇതാണ് സർവീസ് ട്രെയിനിങ്ങിൽ. അതിൽ 1-2-3-4 സർവീസ് ട്രെയിനേഴ്സ് ഉണ്ടാവും നിങ്ങളുടെ ബാച്ചിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടും. എത്ര കുട്ടികളുണ്ടോ അത്രയും അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സർവീസ് ട്രെയിനേഴ്സ് ഉണ്ടാവും. ഈ സർവീസ് ട്രെയിനേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ പ്രൊഡക്റ്റാണ് നിങ്ങൾ ഫ്ലൈറ്റിൽ യൂസ് ചെയ്യുന്നത്, പിന്നീട് നിങ്ങൾ എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആണ് നിങ്ങൾ ഫ്ലൈറ്റിൽ യൂസ് ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മെനു എന്താണ് ഫ്ലൈറ്റിൽ. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇക്കോണമി ക്ലാസ്സിലായിരിക്കും നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇക്കോണമി ക്ലാസ്സിൻ്റെ മാത്രം പഠിച്ചാൽ മതിയാവും. അതുപോലെ പിന്നെ ഫ്ലൈറ്റിലെ എത്ര ഫ്ലൈറ്റിലെ സീറ്റ് നമ്പേഴ്സൊക്കെ അവർ നിങ്ങളെ പഠിപ്പിക്കും. അതായത് ഇപ്പോൾ ഇക്കോണമി ക്ലാസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്രൂവിന് എല്ലാം ഫുൾ അവർ സെർവ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇക്കോണമി ക്ലാസ്സിൽ ഒരുപാട് ക്രൂ ഉണ്ടാവും. ബാക്കിയുള്ള ബിസിനസ്സിനെ ഫസ്റ്റ് ക്ലാസ്സിനെ അപേക്ഷിച്ചിട്ട് ഇക്കോണമി ക്ലാസ്സിൽ എപ്പോഴും ക്രൂ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എന്താ പറയുക ക്രൂവിന് ഡിവൈഡ് ചെയ്യേണ്ടത് ആ ക്യാബിനിൽ, അങ്ങനെയായിരിക്കും നിങ്ങളുടെ ക്യാബിൻ സൂപ്പർവൈസേഴ്സ് ആ ക്രൂവിനെ ഡിവൈഡ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ പഠിപ്പിക്കും. പിന്നീട് പാസഞ്ചറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പഠിപ്പിക്കും. എങ്ങനെയാണ് നിങ്ങൾ പാസഞ്ചറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ഫുഡ് സെർവ് ചെയ്യുന്ന സമയത്ത്. ഈ ഒരു സർവീസ് ട്രെയിനിങ്ങിലാണ് കൂടുതലും നിങ്ങളുടെ കസ്റ്റമർ ഹാൻഡ്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പഠിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഗസ്റ്റ് നിങ്ങളോട് ചോദിച്ചു ഒരു മീൽ ചോയ്സ് പറഞ്ഞു, നിങ്ങൾക്ക് ആ ഒരു മീൽ ചോയ്സ് അവൈലബിൾ അല്ലായിരുന്നു, അപ്പോൾ നിങ്ങൾ എങ്ങനെ ആ കസ്റ്റമറായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യും, ഐ മീൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതുപോലെ ആ കസ്റ്റമർ നിങ്ങൾ എങ്ങനെ ആണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ആ കസ്റ്റമർക്ക് നിങ്ങൾ എന്തൊരു ഓപ്ഷൻ കൊടുക്കും, ഇങ്ങനത്തെ കസ്റ്റമർ ഹാൻഡ്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ വരുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എടുത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയായിരുന്നു ഒരിക്കലും ഒരു പാസഞ്ചറെ കസ്റ്റമർ എന്ന് പറയരുത് എന്നുള്ള കാര്യം. കാരണം കസ്റ്റമർ അല്ല പാസഞ്ചർ എന്നും പറയരുത്, ഗസ്റ്റ് എന്നാണ് സാധാരണ രീതിയിൽ എയർലൈനൊക്കെ ഇപ്പോൾ അവരുടെ പാസഞ്ചേഴ്സിന് സംബോധന ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കറക്റ്റ് ചെയ്ത് തരായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ അത് ആദ്യമായിട്ട് ഈ ഒരു ഗസ്റ്റ് എന്നുള്ള ഒരു ഇത് കൊണ്ടുവന്നത്, ആ ഒരു വേർഡ് കൊണ്ടുവന്നത് കിങ്ഫിഷർ എയർലൈൻസാണ്. പിന്നീട് അത് ഇത്തിഹാദ് എടുത്തു, അത് പിന്നെ ജെറ്റിലേക്ക് വന്നു. ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാ എയർലൈൻസും ഒരു പാസഞ്ചറെ ഗസ്റ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമർ എന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്കും കൂടെ ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഞാൻ പറയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ സർവീസ് ട്രെയിനിങ് അതാണ്. സർവീസ് ട്രെയിനിങ്ങിൽ പിന്നെയും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഫുഡ് ഞാൻ പറഞ്ഞില്ല, മെനു നിങ്ങളെ പഠിപ്പിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വൈൻസ്, എന്തൊക്കെ വൈൻസാണ് നിങ്ങൾ ഓൺബോർഡ് കൊടുക്കുന്നത്, എന്തൊക്കെ ആൽക്കഹോളാണ് നിങ്ങൾ ഓൺബോർഡ്സ് കൊടുക്കുന്നത്, എന്തൊക്കെ കോക്ടെയിൽസ് നിങ്ങൾക്ക് ആൽക്കഹോൾ കോക്ടെയിൽസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ ഏതൊക്കെ വൈൻ ഏതൊക്കെ ഫുഡിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ 2 ടൈപ്പ് വൈൻസ് അല്ലേ ഉള്ളത്, റെഡും വൈറ്റും. ഇപ്പോൾ റെഡിൻ്റെ കൂടെ റെഡ് വൈൻസിൻ്റെ കൂടെ പോകുന്ന ഫുഡുണ്ട്, വൈറ്റ് വൈൻസിൻ്റെ കൂടെ പോ ചേരുന്ന ഫുഡ്.
കേട്ടിട്ടുണ്ട്. ഈ FNB ഒക്കെ പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അവർ പഠിപ്പിക്കും. അപ്പോൾ സർവീസ് ട്രെയിനിങ് ഒരു ലോങ് ട്രെയിനിങ് തന്നെയാണ്. മാക്സിമം 1 to 2 weeks അവർ എന്തായാലും സർവീസ് ട്രെയിനിങ്ങിൽ എടുക്കും. അതുപോലെ തന്നെ അവർ മോക്കപ്പ് റൂമിലായിരിക്കും അവർ സർവീസ് ട്രെയിനിങ് ചെയ്യുന്നത്. എയർക്രാഫ്റ്റ് പോലെ ഇങ്ങനെ വെച്ചിട്ടുള്ള നിങ്ങൾ TV മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ മോക്കപ്പ് റൂംസിലാണ് ഈ ഒരു ട്രെയിനിങ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് അവർ ആക്ച്വലി ഫുഡ് നിങ്ങൾ സെർവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് മോക്കപ്പ് ഡ്രിൽസ് ഒക്കെ ഉണ്ടാവും. അതിന് വെറ്ററൻ എന്നാണ് പറയുക. അതായത് നിങ്ങൾ ഫ്ലൈറ്റിൽ ഫുഡ് കൊടുക്കുന്നത് പോലെ, ഫ്ലൈറ്റിൽ ഒരു പാസഞ്ചറോട് സംസാരിച്ച് ഗസ്റ്റിനോട് സംസാരിച്ച് ഫുഡ് കൊടുക്കുന്നത് പോലെ നിങ്ങൾ അവിടെ ഇനാക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, ഇനാക്ടിങ് റോൾസൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അതായത് നിങ്ങളുടെ കളീഗ്സ് തന്നെ നിങ്ങൾക്ക് പാസഞ്ചർ ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് ഇരുന്നിട്ട് ഗസ്റ്റ് എന്നുള്ള വാക്ക് പെട്ടെന്ന് വരുന്നില്ല, ഗസ്റ്റായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് സംസാരിക്കുന്നതായിട്ടും അങ്ങനെ ഒരുപാട് റിഹേഴ്സൽസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ചെയ്യേണ്ടി വരും. ആക്ച്വലി ഒരു ഇൻട്രാക്റ്റീവ് സെഷനാണ് എപ്പോഴും സർവീസ് എന്ന് പറയുന്നത്. സർവീസിൻ്റെ അവസാനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാം ഉണ്ടാവും. എയർലൈനിലെല്ലാം തന്നെ അവർ ഫോളോ ചെയ്യുന്നത് IATA മാനുവൽസ് ആണ്, സർവീസിലല്ല ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നിങ്ങൾക്ക് 80 to 90% ഇടയ്ക്കായിരിക്കും നിങ്ങളുടെ ആ ഒരു പാസിംഗ് മാർക്കും. ട്രെയിനിങ്ങിൽ ഒരിക്കലും നിങ്ങൾ ഫെയിലാവരുത്, അത് ഞാൻ പറയാം. ഇനി വരുന്ന ട്രെയിനിങ്ങിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ സർവീസ് ട്രെയിനിങ്ങിൽ നിങ്ങൾ എന്തായാലും ഇത്രയും നിങ്ങൾ 80 to 90% മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, എങ്കിലാണ് നിങ്ങൾ ആ ഒരു എക്സാം നിങ്ങൾ പാസ്സാവും. അപ്പോൾ അതാണ് സർവീസ് ട്രെയിനിങ്. ഇനി നിങ്ങൾ വരുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ട്രെയിനിങ്, അതായത് ഏറ്റവും ഡ്യൂറേഷൻ കൂടിയ ട്രെയിനിങ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ്, ഏറ്റവും ടഫായിട്ടുള്ള ട്രെയിനിങ്ങിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതായത് സേഫ്റ്റി ആൻഡ് എമർജൻസി പ്രൊസീജിയേഴ്സ്, സെപ് ട്രെയിനിങ് എന്ന് പറയും, SEP. അപ്പോൾ ഈ സെപ് ട്രെയിനിങ്ങിൽ നിങ്ങൾ പഠിക്കുന്നത് എയർക്രാഫ്റ്റിനെ പറ്റിയിട്ടാണ്. എയർക്രാഫ്റ്റിൽ നിങ്ങൾ ഡോർ ഓപ്പറേഷൻസ് മുതൽ, അതായത് ഡോർ ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും ആ ഓപ്പറേഷൻസ് മുതൽ A to Z കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു ട്രെയിനിങ്ങിലാണ്. ഈ ഒരു ട്രെയിനിങ്ങിൽ അപ്പോൾ മിക്കവാറും സമയങ്ങളിൽ എയർലൈൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ഒരു ടൈപ്പ് എയർക്രാഫ്റ്റിൽ നിങ്ങൾ അവർ ട്രെയിൻ ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇൻഡിഗോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എയർബസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്, Airbus 320 ആണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡിഗോയിലാണെങ്കിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത് Airbus 320 ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നത് അതിൻ്റെ ഡോർ എങ്ങനെ ഓപ്പൺ ചെയ്യാം, അതിൻ്റെ ഇവാക്വേഷൻ എങ്ങനെ നിങ്ങൾക്ക് നടത്താം, അതിലെന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ആ ഒരു ഇതിൽ പഠിക്കുന്നത്. പക്ഷേ എമിറേറ്റ്സൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യും, അവർക്ക് ഒരുപാട് എയർക്രാഫ്റ്റ്സ് ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടൈപ്പിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യും. ഖത്തർ എയർവേസിലൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട് ചിലർക്ക് 380 ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ചിലർ 777. പക്ഷേ എല്ലാ എയർക്രാഫ്റ്റിലും നിങ്ങൾ ട്രെയിൻ ചെയ്യില്ല. അതിൻ്റെ കാരണം ഓരോ എയർക്രാഫ്റ്റും ഓരോ ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഓരോ എയർക്രാഫ്റ്റിലും എക്യുപ്മെൻറ്റ്സ്, അതുപോലെ എക്സിറ്റിൻ്റെ ലൊക്കേഷൻ, എമർജൻസി എക്സിറ്റിൻ്റെ ലൊക്കേഷൻ, എമർജൻസി പ്രൊസീജിയർ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ എമർജൻസി കമാൻഡ്സ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ എയർക്രാഫ്റ്റിലും നിങ്ങൾ ആദ്യം ട്രെയിൻ ചെയ്യില്ല. ഒരു എയർക്രാഫ്റ്റിൽ ആദ്യം ട്രെയിൻ ചെയ്ത് പിന്നീടായിരിക്കും അടുത്ത എയർക്രാഫ്റ്റിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക എപ്പോഴും. പിന്നീട് ഈ ഒരു എസ്സെപ്റ്റ് ട്രെയിനിങ് നടക്കുന്നത് എപ്പോഴും IATA അപ്രൂവ്ഡ് ആയിട്ടുള്ള മാനുവലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഖത്തർ എയർവേസിൽ 777 നിങ്ങൾ ട്രെയിനിങ് എടുത്താലും, എമിറേറ്റ്സിൽ 777 നിങ്ങൾ ട്രെയിനിങ് എടുത്താലും, ബ്രിട്ടീഷ് എയർവേസിൽ 777 നിങ്ങൾ ട്രെയിനിങ് എടുത്താലും, നിങ്ങൾ പഠിക്കുന്നത് ഒരേ കാര്യങ്ങളായിരിക്കും. എയർലൈൻ ഒരു വ്യത്യാസം വരുത്താൻ പറ്റില്ല, കാരണം ഇത് IATA അപ്രൂവ്ഡ് ആയിട്ടുള്ള മാനുവൽസ് എന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഓരോ എയർക്രാഫ്റ്റിനും IATA ഓരോ മാനുവൽസ് ഉണ്ട്. ഇപ്പോൾ 380 ഒരു മാനുവലുണ്ട്, 777 ഒരു മാനുവലുണ്ട്, 320 ഒരു മാനുവലുണ്ട്, 737 വേറെ മാനുവലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡിഫറെൻറ്റ് മാനുവൽസ് ഉണ്ട്. അപ്പോൾ ഇതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ ഓരോരോ ടൈപ്പ് എയർക്രാഫ്റ്റും നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഒറ്റ ഷോട്ടിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്, കാരണം നിങ്ങൾക്കറിയാം കഴിഞ്ഞ 2 ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം സമയമില്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ കവർ ചെയ്ത് പോവാണ്. നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, പ്രത്യേകിച്ചും ഏവിയേഷനായിട്ട് ബന്ധമില്ലാത്ത, അതായത് ജസ്റ്റ് +2 പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും എഴുതി ചോദിക്കാൻ മടിക്കേണ്ട, ഞാൻ എല്ലാത്തിനും ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ നിങ്ങളുടെ സെപ് ട്രെയിനിങ്ങിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ 777 നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത് വിചാരിച്ചോളൂ. 777 ഡോർ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം, 777 ഒരു ക്രാഷ് ലാൻഡിങ്ങിൽ, അതായത് ഫ്ലൈറ്റ് ക്രാഷ് ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എങ്ങനെ ഇവാക്വേറ്റ് ചെയ്യണം പാസഞ്ചേഴ്സിന് അതിനകത്തുനിന്ന് പുറത്തേക്ക്, നിങ്ങളുടെ ഇവാക്വേഷൻ കമാൻഡ്സ് എന്തൊക്കെയായിരിക്കും. കമാൻഡ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡറിൽ ആണ് ക്രൂ പറയുന്നത് ഇവരുടെ അടുത്തേക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിനൊരു ഓർഡറിൽ ഒരു കമാൻഡ് ഉണ്ട്, ഒരു 5 or 6 ലൈൻസ് ഉള്ള കമാൻഡ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണാതെ പഠിക്കേണ്ടി വരും. അപ്പോൾ അതെന്താണ്, 777 ആ ഒരു കമാൻഡ് എന്താണ് അവർ പഠിപ്പിക്കുന്നത് നിങ്ങളെ. അതുപോലെ തന്നെ ഡിച്ച്
ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ വെള്ളത്തിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളുടെ കമാൻഡ്സ്, അല്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് പാസഞ്ചേഴ്സിനെ ഇവാക്വേറ്റ് ചെയ്യേണ്ടത്, ലൈഫ് ജാക്കറ്റ് അല്ലെങ്കിൽ ഓക്സിജൻ ബോട്ടിൽ അല്ലെങ്കിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇങ്ങനെ തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഫ്ലൈറ്റിൽ യൂസ് ചെയ്യേണ്ടത്, അതൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്, അങ്ങനെ തുടങ്ങി ഞാൻ പറഞ്ഞ തീരില്ല ആക്ച്വലി. അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവർ പഠിപ്പിക്കും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇത്രതാ, ഇത്ര കട്ടിയുള്ള ബുക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് മുഴുവനും നിങ്ങൾ കാണാതെ പഠിക്കണം. തന്നെയല്ല, അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വെർഷനിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല ഒരു കാര്യങ്ങളും. അതുപോലെ നിങ്ങൾ ഒരുപാട് ടെർമിനോളജീസ് പഠിക്കും, അതായത് ഒരുപാട് ടേംസ് ഉണ്ട്, എയർലൈൻ ടേംസ്, അതൊക്കെ നിങ്ങൾ പഠിക്കും. അപ്പോൾ അതാണ് ഈ ഒരു സെപ് ട്രെയിനിങ്ങിൽ നടക്കുന്നത്. പിന്നീട് ഈ ഒരു സെപ് ട്രെയിനിങ്ങിൽ മാത്രം നിങ്ങൾക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് എയർക്രാഫ്റ്റ് വിസിറ്റ് ഉണ്ടാവും. എയർക്രാഫ്റ്റിൽ നിങ്ങളെ ഓരോ പ്രാവശ്യം അവർ കൊണ്ടുപോകും. ഓരോ പ്രാവശ്യം കൊണ്ടുപോകുമ്പോഴും അവർ പഠിച്ച കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ ഈ രണ്ട് ദിവസം ഒരു കാര്യം പഠിച്ചു, ഡോർ ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചു നിങ്ങൾ, അപ്പോൾ നിങ്ങൾ പിന്നെ അവർ എയർക്രാഫ്റ്റ് കൊണ്ടുപോയിട്ട് ആ ഡോർ നിങ്ങളെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരും. അതുപോലെ ഡീകംപ്രഷൻ ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഡീകംപ്രഷൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഓക്സിജൻ മാസ്കിൻ്റെ, നിങ്ങൾ കണ്ടു നോക്കണം. അതിൽ നല്ല കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോഴും നിങ്ങൾ എങ്ങനെയാണ് പാസഞ്ചറോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ എങ്ങനെ സേവ് ചെയ്യും ഫ്ലൈറ്റിനകത്ത്, അതുപോലെ ടർബുലൻസ് വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ആക്ഷൻസ് ആണ് എടുക്കേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു സെപ് ട്രെയിനിങ്ങിൽ പഠിപ്പിക്കുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് സ്ലൈഡ് ഡ്രിൽ എന്ന് പറയുന്ന ഒരു ഡ്രിൽ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് ഇവാക്വേഷൻ സ്ലൈഡ്സ് ഉണ്ടല്ലോ, നിങ്ങൾ ഫ്ലൈറ്റിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ഫ്ലൈറ്റിൽ മീൻസ് മൂവീസിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ഒരു സ്ലൈഡ് പോലെ ഇങ്ങനെ ഡോറിൽ നിന്ന് താഴോട്ട് ഇത് വന്നിട്ട് അതിൽ ആൾക്കാർ ചാടിയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നത്, അതാണ് ഇവാക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ലൈഡ് ഡ്രില്ല്, അത് നിങ്ങളെങ്ങനെയാണ് നിങ്ങളത്, നിങ്ങൾക്ക് റിഹേഴ്സ് മോക്കപ്പ് ഉണ്ടാവും സ്ലൈഡ് ഡ്രില്ല്. അതുപോലെ ഫയർ ഡ്രില്ല് ഉണ്ടാവും. ഫയർ ഡ്രിൽ എന്ന് പറയുമ്പോൾ തീ കൂട്ടിയിട്ട് നിങ്ങളെങ്ങനെ ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ചിട്ട് ആ ഫയർ ഡൗസ് ചെയ്യുന്നു, അതുണ്ടാവും. അതുപോലെ നിങ്ങളുടെ ഡിച്ചിങ് ഡ്രില്ല് ഉണ്ടാവും. ഡിച്ചിങ് ഡ്രിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂളിൽ വെച്ചിട്ട് നിങ്ങളെങ്ങനെയാണ് പാസഞ്ചർ ഇപ്പോൾ ഒരു എയർക്രാഫ്റ്റ് വാട്ടർ ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് വെള്ളത്തിലോ അല്ലെങ്കിൽ കടലിലോ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതിന് ലാൻഡിംഗ് എന്നല്ല പറയുക, ഡിച്ചിങ് എന്നാണ് പറയുക. അപ്പോൾ ഡിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ആ എയർക്രാഫ്റ്റിന് പുറത്തേക്ക് വരുന്നത്, നിങ്ങൾ എങ്ങനെ ഡോർ ഓപ്പൺ ചെയ്യും, നിങ്ങൾ എങ്ങനെ പുറത്തേക്ക് വരും, നിങ്ങൾ എങ്ങനെ പാസഞ്ചേഴ്സിനെ ഹെൽപ്പ് ചെയ്യും, നിങ്ങൾ എങ്ങനെ ലൈഫ് ജാക്കറ്റ് ഇടും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഡിച്ചിങ് ഡ്രില്ല് വരുന്നത്. ഈ ഡിച്ചിങ് ഡ്രില്ല് മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വിമ്മിംഗ് നിങ്ങൾക്ക് അറിയണമെന്ന് നിർബന്ധമില്ല, പക്ഷേ നിങ്ങൾക്ക് വെള്ളം പേടി ഉണ്ടാവരുത്. അതായത് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടാണ് ഈ പൂളിലേക്ക് ചാടുന്നത്, അതും 380 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും ഹൈറ്റിൽ നിന്നായിരിക്കും നിങ്ങൾ താഴേക്ക് ചാടുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരിക്കലും പാനിക് ആവരുത്, നിങ്ങൾക്ക് വെള്ളം പേടിയുള്ള ഒരാളായിരിക്കരുത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഡിച്ചിങ് ഡ്രില്ലിലോ, ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഈ ഒരു സെപ് ട്രെയിനിങ്ങിൽ നിങ്ങൾ ഫെയിലായാൽ, നിങ്ങളെ അവർ ഡിസ്ക്വാളിഫൈ ചെയ്യും, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യും, നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് കയറ്റിവിടും. അതിൽ യാതൊരു സംശയവുമില്ല. സെപ് ട്രെയിനിങ്ങിലൊന്നും ഒരു എയർലൈനും നിങ്ങൾക്ക് സെക്കൻഡ് ചാൻസ് തരില്ല. കാരണം ആ ഒരു സേഫ്റ്റി, പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനാണ് ക്യാബിൻ ക്രൂവിനെ അവർ സെലക്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സെപ് ട്രെയിനിങ് എപ്പോഴും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി രാത്രി ഫുള്ള് കുത്തിപ്പിടിച്ചിരുന്നൊക്കെ മാനുവൽസൊക്കെ പഠിച്ച് എന്നിട്ട് വേണം നിങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഓരോ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കണം. അതുപോലെ എയർക്രാഫ്റ്റ് വിസിറ്റിനൊക്കെ കൊണ്ടുപോകുമ്പോഴും നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ട്രെയിനിങ് ആണ്, ഞാൻ ആദ്യമേ പറയാം. സെപ് ട്രെയിനിങ് വളരെ ബുദ്ധിമുട്ടുള്ള ട്രെയിനിങ് ആണ്, പക്ഷേ പഠിച്ചാൽ, നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങളുടെ സെപ് ട്രെയിനിങ്. സെപ് ട്രെയിനിങ്ങിലും ഞാൻ പറഞ്ഞതുപോലെ 80-90% ഇടയ്ക്കായിരിക്കും നിങ്ങളുടെ പാസിംഗ് മാർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. അതുപോലെ വൈവ ഉണ്ടാവും, എയർക്രാഫ്റ്റിന് അകത്ത് വെച്ച് വൈവ ഉണ്ടാവും, അതുപോലെ ഇത് കഴിഞ്ഞിട്ട് വൈവ ഉണ്ടാവും, എക്സാം കഴിഞ്ഞിട്ട് വൈവ ഉണ്ടാവും. എക്സാമിനൊക്കെ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ, മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ആൻസേഴ്സ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. സബ്ജക്റ്റീവ് ആയിട്ടുള്ള അങ്ങനെ എഴുതി പേപ്പർ നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാണ് സെപ് ട്രെയിനിങ്. അപ്പോൾ സെപ് ട്രെയിനിങ് കുറേ ആയല്ലേ. ഓക്കെ, ഇനി അടുത്തതാണ് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്. ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഫ്ലൈറ്റിൽ ഉണ്ടാകാൻ പോകുന്ന മെഡിക്കൽ എമർജൻസീസ് നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നതിനെ പറ്റിയിട്ടുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്. ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങിൽ അവർ പഠിപ്പിക്കുന്നത് A to Z കാര്യങ്ങൾ അവർ നിങ്ങളെ പഠിപ്പിക്കും. അതായത് ചെറിയ ഒരു നോസ് ബ്ലീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരില്ലേ, അത് തൊട്ട് എങ്ങനെ ഒരു കുഞ്ഞിനെ ഡെലിവറി എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു കുഞ്ഞിനെ ഡെലിവറി ചെയ്ത് പുറത്തെടുക്കാം എന്നുള്ള കാര്യം വരെ അവർ നിങ്ങളെ പഠിപ്പിക്കും. സിസേറിയൻ അല്ല, നോർമൽ ഡെലിവറിയാണ് ഉദ്ദേശിച്ചത് കേട്ടോ, ഫ്ലൈറ്റിൽ ഓപ്പറേഷൻസ് ഒന്നും നടക്കില്ല. അപ്പോൾ അതുവരെ നിങ്ങളെ പഠിപ്പിക്കും. അതായത് ഞാൻ പറഞ്ഞു വന്നത്, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്. അതിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സസ് ഉണ്ടാവും ഫ്ലൈറ്റിൽ, മെഡിക്കൽ ബോക്സസ് ഉണ്ടാവും, മെഡിക്കൽ കിറ്റ് ഉണ്ടാവും, ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടാവും, അതുപോലെ ബാക്കി ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഓക്സിജൻ ബോട്ടിൽസ് ഉണ്ടാവും, AED മെഷീൻസ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങിൽ പഠിക്കും. നിങ്ങൾ CPR പഠിക്കും, ഹാർട്ട് അറ്റാക്കിനുള്ള ട്രെയിനിങ് പഠിക്കും, ഹാർട്ട് അറ്റാക്കിനുള്ള മെഡിസിൻ പഠിക്കും, അതുപോലെ തന്നെ
പിന്നെ എന്തൊക്കെയാ, പിന്നെ ബേൺസ്, അതുപോലെ ഫ്രാക്ചേഴ്സ് വന്നാൽ എന്ത് ചെയ്യണം, ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനകത്ത് പഠിക്കുമ്പോൾ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല, ഇപ്പോൾ തന്നെ ഒരുപാടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഈ ട്രെയിനിങ്ങിൽ പഠിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ക്യാബിൻ ക്രൂ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ, ഇപ്പോൾ സാധാരണ ഒരു നിങ്ങൾ എവിടെയെങ്കിലും ഒരു പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണെങ്കിൽ എന്ത് പെട്ടെന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് ഉണ്ടാവും, പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നമ്മുടെ പേഴ്സണലായിട്ട് ലൈഫിലും ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ആ ഒരു കാര്യം. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കിയിരിക്കണം, അതായത് സക്സസ്ഫുള്ളായിട്ട് പൂർത്തിയാക്കിയിരിക്കണം. 80-90% ആയിരിക്കണം അതിൻ്റെയും പാസ് മാർക്കും. അപ്പോൾ ഇത്രയും ട്രെയിനിങ് ആണ് സാധാരണ രീതിയിൽ ഒരു എയർലൈൻ കൊടുക്കുന്നത്. അതായത് ഗ്രൂമിങ് തുടങ്ങി സർവീസ്, സെപ് ട്രെയിനിങ്, നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് ഇത്രയും കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു 4-8 weeks, 4-10 weeks ആയിട്ടുണ്ടാവും. ഇത്രയും ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ നിങ്ങൾ അവർ ക്രൂ ആയിട്ട് റിലീസ് ചെയ്യുന്നത്. ക്രൂ ആയിട്ട് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗ്രാജുവേഷൻ ഡേ ഉണ്ടാവും. ഈ ഗ്രാജുവേഷൻ ഡേയിൽ നിങ്ങൾ എന്താ പറയുക, അത് വല്ലാത്തൊരു ഒരു നല്ലൊരു മൊമെൻ്റ് ആണ് കേട്ടോ. കാരണം ഇത്രയും നാളത്തെ സ്ട്രെസ്ഫുൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ആ ഒരു ഗ്രാജുവേഷൻ ഡേ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു റിലീഫാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ അവർ തരും, എന്നിട്ട് പിന്നെ നിങ്ങളവർ യൂണിഫോമൊക്കെ തന്ന് നിങ്ങളുടെ പെട്ടിയും നിങ്ങളുടെ ബാഗും ഒക്കെ തന്ന് നിങ്ങളെ ക്രൂ ആയിട്ട് റിലീസ് ചെയ്യും. ഇനി ഇത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ട്രെയിനി ഫ്ലൈറ്റ്സ് ഉണ്ടാവും, അതായത് ഒബ്സർവേഷൻ ഫ്ലൈറ്റ് എന്ന് പറയും. നിങ്ങൾ ഫ്ലൈറ്റിൽ 1, 2, 3 ഫ്ലൈറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് പോവുക, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുക. എങ്ങനെയാണ് ക്രൂ ചെയ്യുന്നത്, എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് ഒബ്സർവ് ചെയ്യണം. അത് നിങ്ങളൊരിക്കലും ക്രൂ കൗണ്ടിൽ അവർ കൂട്ടില്ല. എക്സ്ട്രാ ക്രൂ ആയിട്ട് നിങ്ങൾക്ക് പോവാം, ഒബ്സർവേഷൻ ഫ്ലൈറ്റ് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റും കൂടെ കഴിഞ്ഞ് ചിലപ്പോൾ പല എയർലൈനും പല ഇതാണ് കേട്ടോ, റൂൾസാണ്. ചില എയർലൈൻസ് പറയുമ്പോൾ ഒരു ഫ്ലൈറ്റ് മതി, ചിലർക്ക് 3-4 ഫ്ലൈറ്റ് വരെ ഉണ്ടാവും. അപ്പോൾ എനിക്കൊക്കെ 3 ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒബ്സർവേഷൻ ഫ്ലൈറ്റും കൂടെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ക്രൂ ആയിട്ട്, അതായത് സോളോ ഫ്ലൈറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അവർ റിലീസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് സോളോ ഫ്ലൈറ്റൊക്കെ ചെയ്ത് തുടങ്ങാം. ഇനീഷ്യലി നിങ്ങൾ തീർച്ചയായിട്ടും കെയർഫുൾ ആയിരിക്കണം ഫ്ലൈറ്റൊക്കെ തുടങ്ങുന്ന സമയത്ത്. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും നിങ്ങൾക്ക് ഇപ്പോൾ ഏത് എയർക്രാഫ്റ്റിൽ പോയാലും നിങ്ങൾക്ക് എക്യുപ്മെൻറ്റ്സ് എവിടെ ആയിരിക്കണമെന്നോ അല്ലെങ്കിൽ എമർജൻസി കമാൻഡ്സ് എന്താണെന്നൊക്കെ നിങ്ങളുടെ ബൈ ഹാർട്ട് നിങ്ങൾ ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും പറയുന്ന രീതിയിലായിരിക്കും. എനിക്ക് തന്നെ ഇപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ എമർജൻസി കമാൻഡ്സൊക്കെ. കാരണം അത് അത്രയും ഇരുന്ന് പഠിച്ച് നമ്മളുടെ മനസ്സിലേ അങ്ങ് കിടക്കും അത്. അതുകൊണ്ട് എന്തൊരു എമർജൻസി വന്നാലും പെട്ടെന്ന് എല്ലാ ക്രൂ ഒരുപോലെ ആയിരിക്കും പറയുന്നത്. ഒരു ക്രൂ ഒരിക്കലും തെറ്റുമായിട്ട് പറയില്ല, കാരണം പാസഞ്ചേഴ്സിന് കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ലല്ലോ എന്തെങ്കിലും ഒരു എമർജൻസി നടക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ തന്നെ പറഞ്ഞ് തളർന്നു ആക്ച്വലി. അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് എയർലൈനിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള ട്രെയിനിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിങ്ങിന് ഫീസില്ല, ഈ ട്രെയിനിങ്ങിന് വേറെ യാതൊരു പൈസ പേയ്മെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് എന്നോട് ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കരുത് ദൈവത്തെ ഓർത്ത്, കാരണം ഇങ്ങനത്തെ കമൻറ്റ്സ് ഒരുപാട് എനിക്ക് കിട്ടുന്നുണ്ട്. എയർലൈനിനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്കുള്ള ട്രെയിനിങ്ങിന് യാതൊരു തരത്തിലുള്ള ഫീസും നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വീഡിയോസ് പെൻഡിങ് ആണ്, അതുപോലെ തന്നെ Q&A വീഡിയോ പെൻഡിങ് ആണ്. അത് ഞാൻ ഈ വീക്കെൻഡിൽ ചെയ്യാം. കാരണം ഇപ്പോഴും എനിക്ക് മെയിൽസും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോരോ കാര്യങ്ങൾ ഞാൻ എല്ലാം എഴുതി വെച്ച് ഇപ്പോൾ ഏകദേശം ഒരു 40-45 ക്വസ്റ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ഫുള്ളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ വീക്കെൻഡിൽ എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.